അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ഗോൾഡൻ എംപയർ എന്ന് പറയുന്ന ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റിലാണ്. അപ്പോൾ ഇന്ന് 2 പേർക്കും ഓഫായിരുന്നു. അപ്പോൾ വൈകിട്ടത്തെ ഡിന്നർ പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളവിടെ ചെന്നിട്ട് ആദ്യം ഓർഡർ ചെയ്തത് ഒരു ചിക്കൻ സൂപ്പായിരുന്നു. അതുകൂടാണ്ട് തന്നെ ഒരു ചിക്കൻ നൂഡിൽസും ചിക്കൻ കബാബുമാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും കൂടാണ്ട് തന്നെ ഒരു റെഡ് ചില്ലി ചിക്കൻ എന്നൊരു സ്പെഷ്യൽ ഐറ്റംസ് കൂടി നമ്മൾ ഓർഡർ ചെയ്തായിരുന്നു. അപ്പോൾ സാധാരണ കഴിക്കുന്ന ചൈനീസ് ഫുഡിനേക്കാളും എന്തുകൊണ്ടും കുറച്ചുകൂടി ഒരു ടേസ്റ്റും ഒരു ക്വാളിറ്റിയും ഈ ഫുഡിന് ഉണ്ടെന്ന് തോന്നിയായിരുന്നു. പൊതുവേ ഫുഡ് തിരക്കേടില്ലായിരുന്നു, നല്ല ഫുഡായിരുന്നു. അത്യാവശ്യം കൊള്ളാവുന്നൊരു ഫുഡായിരുന്നു. അവിടുത്തെ നല്ല ആംബിയൻസും പിന്നെ റീസണബിളായിട്ടുള്ള റേറ്റും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു.